മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നേരത്തെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ വളരെയധികം നിക്ഷേപത്തിന് ഏറ്റവും അനുയോജ്യമായ ധാരാളം കമ്പനികൾ ലഭ്യമാണ് എന്നാണ്. അതിൽ എൽഡർ ഫാർമ എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ കോട്ട് ചെയ്യുന്നത് 101.6 എന്ന് പറയുമ്പോൾ 73% അതിൻ്റെ ബുക്ക് വാല്യൂയേക്കാൾ കുറവാണ് ഇപ്പോഴത്തെ കൊട്ടേഷൻ. അതിൻ്റെ മുമ്പുണ്ടായിരുന്ന ബുക്ക് വാല്യൂ ഇപ്പോൾ 382 382 ഉള്ളതാണ് 101.6 കോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കമ്പനികൾ നിക്ഷേപിക്കാൻ ഏറ്റവും അനുയോജ്യമായതാണെന്ന് നമ്മൾ ഓർത്തിരിക്കുക. മറ്റൊന്ന് ദോന ബാങ്ക് ഇപ്പോഴത്തെ പ്രൈസ് 42. അതേസമയത്ത് 67% ബുക്ക് വാല്യൂവിനേക്കാൾ കുറവാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കും അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രൈസ് 36, പക്ഷേ ഇപ്പോൾ 67% കുറവാണ് ലഭ്യമായിട്ടുള്ളത്. ടാറ്റ സ്റ്റീൽ 227, അതിൻ്റെ ബുക്ക് വാല്യൂ 686. അതുകൊണ്ട് തന്നെ അത് 66% കുറവാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. വീനസ് റെമഡീസ് മറ്റൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി, ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഇപ്പോൾ 135 രൂപയ്ക്ക് കിട്ടുമ്പോൾ അത് 66% കുറവാണ് ഇപ്പോൾ ബുക്ക് വാല്യൂവിനേക്കാൾ. ബാങ്ക് ഓഫ് ഇന്ത്യയും ഇതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രൈസ് 158. അതേസമയം 65% ബുക്ക് വാല്യൂവിനേക്കാൾ കുറവാണ് ഇപ്പോൾ കോട്ട് ചെയ്യുന്നത്. ഓറിയൻ്റൽ ബാങ്ക് എന്നതുപോലെ 152 ഇപ്പോഴത്തെ വില, പക്ഷേ 438 അതിൻ്റെ ബുക്ക് വാല്യൂ. അതുകൊണ്ട് തന്നെ 65% കുറവാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഗുജറാത്ത് നിർമ്മിതവാരി ഫെർട്ടിലൈസർ എന്ന് പറയുന്ന ഫെർട്ടിലൈസർ കമ്പനി ഇപ്പോൾ 58 രൂപയ്ക്ക് ലഭ്യമാണ്. അത് ആരംഭിച്ച കാലം മുതൽ കൃത്യമായി ഡിവിഡൻഡ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. ഡിവിഡൻഡ് ഈൽഡ് തന്നെ ഇന്നത്തെ വിലയ്ക്ക് മേടിച്ചാൽ നല്ലൊരു ഈൽഡ് കിട്ടുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ ബുക്ക് വാല്യൂ 160 63% കുറവ് വിലക്കാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതുപോലെ ഫിനാൻഷ്യൽ ടെക്നോളജി എന്ന് പറയുന്ന IT കമ്പനി 131 അതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ്, 619 അതിൻ്റെ ബുക്ക് വാല്യൂ, 78% കുറവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏഷ്യൻ ഹോട്ടൽ ഇന്ത്യയിലെ വളരെ പ്രശസ്തമായ ഹോട്ടൽ ചെയിനാണ്. അതിൻ്റെ വില 161 ഉള്ളൂ, 740 അതിൻ്റെ ബുക്ക് വാല്യൂ എന്ന് പറയുമ്പോൾ 78% കുറവാണ് എന്ന് പറയുമ്പോൾ വെറും 22% വില കൊടുത്ത് ആ കമ്പനിയുടെ ഷെയർ വാങ്ങിക്കാം എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ഇത് ഞാൻ പറയാൻ കാരണം, ഇതേപോലെ തന്നെ നമ്മൾ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകൾക്കും ഇപ്പോൾ NAV കുറഞ്ഞിട്ടുണ്ട്. ഈ സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് പറയുന്ന ഇത്തരം കാര്യങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ, ആഗോള പ്രശ്നങ്ങളെല്ലാം കുറഞ്ഞ സമയത്തിനകം അത് എല്ലാം നോർമലായി വരികയും പഴയ സ്ഥാനത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഓഹരികൾ കിട്ടിയ വിലയ്ക്ക് വിൽക്കുന്ന സ്വഭാവം നമ്മൾ ചെയ്യരുത്. അത് നമ്മൾ ആത്മാഹുതി ചെയ്യുന്നതിന് തുല്യമാണ്. നമ്മളത് സൂക്ഷിച്ചു വയ്ക്കുക. നല്ല കമ്പനികളായിരിക്കും നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ആ നല്ല കമ്പനികൾ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അത് വളർന്നു വരുന്ന ഒരവസരം നമുക്ക് ലഭിക്കും. അതേസമയത്ത് നല്ല കമ്പനികളെ ഏവറേജ് ചെയ്യാനും സുവർണാവസരം. ടാറ്റ സ്റ്റീലെല്ലാം നേരത്തെ ഉയർന്ന വിലയ്ക്ക് വാങ്ങിച്ചിട്ടുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഏവറേജ് പ്രൈസ് വളരെ കുറഞ്ഞു കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ കുടുംബങ്ങളെ പ്രേരിപ്പിക്കുക എന്നുള്ളത്. എനിക്ക് 55 ക്ലാസ്സുകളെ ഇന്ത്യ കേരളത്തിൽ നടത്താൻ ഇതുവരെ അവസരം ലഭിച്ചിട്ടുള്ളൂ. ടോട്ടൽ 341 ക്ലാസ്സുകൾ നടത്തിയതിൽ 55 ക്ലാസ്സുകളാണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. അതേസമയം ബഹുഭൂരിപക്ഷം പ്രവാസികളുടെയും കുടുംബങ്ങൾ നാട്ടിലാണ്. യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ പല പ്രദേശങ്ങളിൽ ഞാൻ നടത്തിയിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അത് കുടുംബങ്ങളെ കൊണ്ട് കേൾപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരിൽ മനമാറ്റം ഉണ്ടാകുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്തരം ക്ലാസ്സുകളിൽ പങ്കെടുത്തവർ കണ്ണീർ വാർത്തുകൊണ്ടാണ്
പലപ്പോഴും ആദ്യ ഭാഗങ്ങളിൽ ഇരിക്കാറുള്ളത്. അവരോട് നിങ്ങൾ കണ്ണീർ വാർക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ടാണ് അത് ഉണ്ടാവുന്നത്. ഇനി അങ്ങോട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സന്തോഷകരമായൊരു ജീവിതം നമുക്കുണ്ടാവും, അതിനുള്ള വഴിയാണ് പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുള്ളത്. പ്രവാസികളായിട്ടുള്ള നമ്മൾ ചെയ്യേണ്ടത് അവർക്ക് നേരിട്ട് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള യൂട്യൂബിലുള്ള എൻ്റെ ക്ലാസ്സുകൾ അവരെ കേൾപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവരിൽ മാറ്റമുണ്ടാകുമെന്നുള്ള യാതൊരു സംശയവുമില്ല. കാരണം ഓരോ ക്ലാസ്സുകളിലും പങ്കെടുത്താൽ നല്ലൊരു ഭാഗം ആളുകൾ പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് അടുത്തുള്ള സ്ഥാപനങ്ങളിൽ പോയി നിക്ഷേപം ആരംഭിക്കുന്നതായിട്ടാണ്. അവരുടെ ഭർത്താവിൻ്റെയും മറ്റും അനുമതിയോട് കൂടിയിട്ട് അങ്ങനെയുള്ള ചെയ്യാനുള്ള സാഹചര്യം ധാരാളം ഉണ്ടായിട്ടുള്ള അനുഭവമുണ്ട്. അങ്ങനെയുള്ള അനുഭവം നമുക്കുള്ളത് കൊണ്ട് ആണ് ഞാൻ ഇവിടെ ജീവിക്കുന്ന പ്രവാസികളോട് പ്രധാനമായിട്ട് പറയുന്നത്, നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്ന് സമ്പാദിക്കുന്നത് പോലെ തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നതിൽ നിന്ന് അതാണ് നമ്മുടെ കുടുംബത്തിൻ്റെ വരുമാനം. ആ വരുമാനത്തിൽ നിന്ന് അവർക്കും മിച്ചം വെക്കാൻ സാധിക്കും. അങ്ങനെ മിച്ചം വെച്ച് കഴിഞ്ഞാൽ നമ്മളും നമ്മുടെ കുടുംബം നാട്ടിലും മിച്ചം വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നാളെ നമുക്കൊരു ജോലി നഷ്ടപ്പെടുകയോ അനാരോഗ്യം കാരണമോ മറ്റോ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബവുമായി സസന്തോഷം ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ പ്രവാസികളായിട്ട് നമ്മൾ എല്ലാവരും അതിനുള്ള ഒരു തീവ്രയത്നം ചെയ്യണം എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള സാമ്പത്തിക മാന്ദ്യമെല്ലാം ഉണ്ടാവുന്നത് നമുക്ക് ഒരു വാണിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം നൽകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള സന്ദർഭം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപകടമുണ്ടാവും എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ അത് തിരിച്ചറിയുന്ന ഒരു സ്വഭാവം നമ്മളിലുണ്ടാകുക. ഈ പറയുന്ന കാര്യം തികച്ചും ഇവിടെ ജീവിക്കുന്ന പ്രവാസികളുടെ നന്മ മാത്രം കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. എൻ്റെ 45 വർഷത്തെ ജീവിതത്തിനിടയ്ക്ക് ധാരാളം ആളുകൾ നാട്ടിലേക്ക് പോയി കഷ്ടപ്പെടുന്നതും അനാരോഗ്യം പ്രായാധിക്യം എല്ലാം ഉണ്ടായിട്ടും ഗൾഫിൽ വന്ന് കിട്ടിയ ജോലിയിൽ പ്രവേശിച്ച ആ ദുരവസ്ഥ നിരവധി കണ്ടതിൻ്റെയും ഫലമായാണ് ഇത്രയും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഓരോ പ്രവാസികളും നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ നിങ്ങൾ ശ്രമിക്കണം എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രോഗ്രാം തൽക്കാലത്തേക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ ലഭിക്കുവാൻ ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. എന്നതുപോലെ തന്നെ എന്നെ നേരിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടുക. എൻ്റെ നമ്പർ 050-64-67-801, ദുബൈയിലെ നമ്പർ 043-555-900, അബുദാബി 02-644-1555, ഷാർജ 06-573-2555, അല്ലൻ 03-7648-100 എന്നതുപോലെ എൻ്റെ ഇമെയിൽ ഐ ഡിയിൽ kvshams@gmail.com എന്ന നമ്പറിൽ വിളിക്കാം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.